സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. നെയ്യാർ, കരമന, മണിമല നദികളിൽ ജലനിരപ്പ് അപകടകരമായ നിലയിലെത്തിയിരിക്കുകയാണെന്ന് കേന്ദ്ര ജല കമ്മീഷൻ ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിൽ 3 ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇന്നലെ മുതൽ ആരംഭിച്ചു. മലപ്പുറത്ത് പുതുപ്പൊന്നാനിയിൽ വഞ്ചി മറിഞ്ഞ് ഒരാളെ കാണാതായി. തിരുവനന്തപുരം വാമനപുരം നദിയിൽ കാണാതായ ആൾക്കായി തിരച്ചിൽ തുടരുകയാണ്. തുടർച്ചയായ ശക്തമായ മഴ ഇപ്പോൾ കുറയുന്നുണ്ട്. എങ്കിലും ഇടവേളകളിൽ ഇനിയും കനത്ത മഴ പ്രതീക്ഷിക്കാം. മധ്യ തെക്കൻ കേരളത്തിൽ കൂടുതൽ മഴ കിട്ടിയേക്കുമെന്നും അറിയിപ്പുണ്ട്. സാധാരണയേക്കാൾ 307% മഴയാണ് അധികമായി കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ രാത്രി വരെ നീണ്ട കനത്ത മഴയിൽ ഉള്ളൂരിലെയും തെക്കുമൂട് ബണ്ട് ഭാഗത്തെയും വീടുകളിൽ വെള്ളം കയറി. തിരുവനന്തപുരത്ത് കനത്ത നാശനമാണ് ഉണ്ടായത്. മഴ കുറഞ്ഞെങ്കിലും ആലപ്പുഴയിൽ ചില താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലാണ്. ചേർത്തലയിൽ 3 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങി. കുട്ടനാട്ടിൽ ചമ്പക്കുളം, മങ്കൊമ്പ് എന്നിവിടങ്ങളിലാണ് വെള്ളക്കെട്ടുള്ളത്. കിഴക്കൻ വെള്ളത്തിന്റെ ഒഴുക്ക് ശക്തമായതും വെള്ളക്കെട്ടിന് കാരണമായി. തകഴിയിലും രാമങ്കരിയിലും 2 പാടശേഖരങ്ങളിൽ മടവീഴ്ചയുണ്ടായി. മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. നെയ്യാർ, കല്ലാർകുട്ടി, കുണ്ടള, പാമ്പള ഡാമുകളിലെ ജലനിരപ്പും ഉയർന്നു നിൽക്കുന്നു. ഇന്നും മഴ തുടരുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. എന്നാൽ മഴയുടെ ശക്തിക്ക് കുറവുണ്ടായിട്ടുണ്ട്. നാളെയോടെ മഴ ശമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.